പമ്പാ സരസ്തരം ലോകമനോഹരം ഒരു കവിതയാണ്. കാളിദാസന്റെ വരികളാണ് ഈ കവിതയ്ക്കിട്ടിരിക്കുന്നത്. പമ്പാ നദി ശബരിമലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് ഒഴുകി സമുദ്രത്തിൽ പതിക്കുന്നത് വരെയുള്ള കഥ ആണ് ഈ കവിതയുടെ ആധാരം. കവി പറയുന്നു നദി അവളുടെ കഥ എന്ന് തുടങ്ങി ആറന്മുള വരെ അങ്ങനെ പോകുന്നു. ആറന്മുള എത്തുമ്പോൾ നദി തന്നെ പറയുന്നു കഥ ഇനിയും ഞാൻ പറയാം എന്ന്. പിന്നെ നദി പറയുന്നതായിട്ടുള്ള സങ്കല്പം. എൻ്റെ വീട് റാന്നിയാണ്. പമ്പാനദിയുടെ തീരമാണ്. ഇപ്പൊ പമ്പാനദിയുടെ തീരത്തുള്ള പ്രദേശങ്ങളൊക്കെ ഏതാണ്ട് എനിക്കറിയാം. പക്ഷേ 89 തൊട്ട് ഞാൻ ഡൽഹിയിലാണ്. 87 തൊട്ട് നാടിന് പുറത്തും. ഇതിനിടയ്ക്ക് 3 വർഷം ഇതിന് മുമ്പ് മധ്യപ്രദേശിൽ കഴിഞ്ഞു. അവിടെ നാട്ടിൽ തിരിച്ചു ചെന്ന് ഞാൻ ഹിന്ദു യങ് മെൻ അസോസിയേഷന്റെ പ്രവർത്തകനായി മാറി. എൻ്റെ സ്ഥാപക പ്രവർത്തകരിൽ ഒരാളാണ്. അതിനുശേഷം രാഷ്ട്രീയ സ്വയം സംഘത്തിന്റെ ശാഖ ചെറുകുളഞ്ഞിയിലും മൈത്തലയും ഒക്കെ തുടങ്ങി. അവിടെ നിന്ന് പ്രചാരകനായി വൈക്കം, വൈപ്പിൻ എന്നീ വലിയ താലൂക്കുകളിൽ വർത്തിച്ചു. 87 നാട് വിട്ടു. 89 ഡൽഹിയിൽ വന്നു. ഇനി നദിയുടെ കഥ പറയാം. പമ്പാ നദി ഒരു യുവതി, 17 യുവതി, പുളകം പൂണ്ടവളൊഴുകി, സാഗരമണയാനൊഴുകി. പമ്പാ സരസിൽ കണ്ടു അവൾ ശബരിഗിരീശ്വരമേള, മേളയിലാടി നടന്നു അവൾ സംഗമ സന്ധ്യകൾ കണ്ടു. പുണ്യം പൂണ്ടവളൊഴുകി പുതിയൊരു ലോകം കാണാൻ, പാതകൾ തീർത്തവളൊഴുകി ജനഗണ സേവികയാകാൻ. അരുതാ നദിയെ പുൽകി അവളൊഴുകി ആഴിയിലെത്താൻ, ആരവമേറെ മുഴക്കി അവൾ പെരുന്തേനരുവിയുമായി. പുളകം പൂണ്ടവളൊഴുകി അത്തിക്കയവും താണ്ടി, പെരുനാടാകും നാട്ടിൽ കക്കാട്ടാറോടു ചേർന്നു. പമ്പാ നദിയവളാകതയായി വടശ്ശേരിക്കര നാട്ടിൽ, വടശ്ശേരിക്കര നാട്ടിൽ. കളകളനാദ മുതിർത്തൊരു കല്ലാർ സഖിയായി കൂട്ടിനു കൂടി, സഖിയായി കൂട്ടിനു കൂടി. പുതിയൊരു താളം തുള്ളി, പുതിയൊരു രാഗം പാടി, വയലക്കടവും താണ്ടി അവൾ ഒഴുകി റാന്നിയിലേക്ക്. സരിഗമരാഗം പാടി സ്വയമൈത്തല വന്നവൾ നിന്നോ, സരിഗമരാഗം പാടി സ്വയമൈത്തല വന്നവൾ നിന്നോ. കവിയെ തേടി അലഞ്ഞോ, കരയാകത്തേടി വലഞ്ഞോ, കരയാകത്തേടി വലഞ്ഞോ. റാന്നി പഴവങ്ങാടിക്കര വില്ലേജിൽ ഐത്തല ഗ്രാമത്തിൽ ഐത്തല എന്ന വീട്ടുപേരോടുകൂടിയ ശിവകുമാർ ഐത്തല. ഇതെൻ്റെ അമ്മയുടെ വീടാണ്. എൻ്റെ അച്ഛൻ്റെ വീട് വെണ്ണിക്കുളമാണ്, ബാലാങ്കരയാണ്. ഞാൻ അമ്മയുടെ വീട്ടിലാണ് വളർന്നതില്ല. പഠിച്ചതുമൊക്കെ റാന്നിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ശിവകുമാർ ഐത്തല എന്ന് പറയുന്ന ഐത്തല ഗ്രാമത്തിൻ്റെ അല്ല, എൻ്റെ വീട്ടുപേരിൻ്റെ പേരിൽ അറിയപ്പെടുന്നു. സരിഗമരാഗം പാടി സ്വയമൈത്തല വന്നവൾ നിന്നോ, കവിയെ തേടി അലഞ്ഞോ, കരയാകത്തേടി വലഞ്ഞോ, കരയാകത്തേടി വലഞ്ഞോ. ആരോ ചൊല്ലി മറഞ്ഞോ,
കവി ദില്ലിയിലെന്നു മൊഴിഞ്ഞേ വിട ചൊല്ലാതവളു ഗമിച്ചോ വള്ളംകളികൾ കാണാൻ കുരവകളവലെ കാത്തൂറാന്നിയിൽ പുളകിത ഗാത്രിയുമായി മൂളിപ്പാട്ട് മുഴക്കി അവൾ റാന്നീനാഗതയായി അവൾ ഒഴുകി വിശ്രമശേഷം ചെറുകോൽപ്പുഴയെ തഴുകാൻ സത്സംഗത്തിനുമാകം അവൾ ചെറുകോൽപ്പുഴയിൽ തങ്ങി. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു മഹാസംഗമമാണ് ചെറുകോൽപ്പുഴയിൽ ഹിന്ദുമത സംഗമം. അത് ചട്ടമ്പി സ്വാമികളുടെ തിരുവടികളുടെ പേരിൽ അറിയപ്പെടുന്ന മഹാസമ്മേളനമാണ്. ശാന്തി നുകർന്നവളൊഴുകി സാഗരമണയാൻ വെമ്പി ശാന്തസമുദ്രം കണ്ട് അവൾ മാരാമണ്ണിൽ തങ്ങി. ശാന്തി നുകർന്നവളൊഴുകി സാഗരമണയാൻ വെമ്പി ശാന്തസമുദ്രം കണ്ട് അവൾ മാരാമണ്ണിൽ തങ്ങി. മാരാമണ്ണിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മർത്തോമാ സഭക്കാർ നടത്തുന്ന ഏറ്റവും വലിയ മതസമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. കളകളനാദമർന്നു മുരളീനാദമുയർന്നു കണ്ണൻ കാമുകിൽ വർണ്ണൻ മാടി വിളിപ്പതു കേട്ടു ആറുമ്പുളയെ പുൽകാൻ വ്യഗ്രത പൂണ്ടവളൊഴുകി ആറും മുളയെ പുൽകാൻ വ്യഗ്രത പൂണ്ടവളൊഴുകി പാർത്ഥനു സാരഥിയാകിയ കണ്ണൻ ചേവടി പോകാനൊഴുകി ചേവടി പോകാനൊഴുകി കാമുകി പോലവൾ നിന്നു കാൽവിരൽ കൊണ്ടു വരച്ച് കാമുകി പോലവൾ നിന്നു കാൽവിരൽ കൊണ്ടു വരച്ച് കൈനഖമൊന്നു കടിച്ച് നാണം കൊണ്ടവൾ നിന്നു. അപ്പോൾ ആറന്മുള കണ്ണൻ വിചാരിച്ചു, ഇവിടെ എന്താണ് കാലുകൊണ്ട് നഖം കൊണ്ട് വരച്ച് കൈനഖമൊക്കെ കടിച്ചു നിൽക്കുന്നത്, എന്തൊരു ഭാവം ഇവൾക്ക് ചിന്തയിലാണ്ടു കണ്ണൻ. പോകാതിവിടെ ഇരുന്നാൽ ഇവൾ പോകാതിവിടെ ഇരുന്നാൽ പ്രളയം പ്രജയെ വലയ്ക്കും. തഞ്ചത്തിൽ തിരുകാതിൽ കണ്ണനോട് പ്രേമബദ്ധനായി അവിടെ നിന്നാലോ എന്ന് കണ്ണൻ ഭയന്നു. തഞ്ചത്തിൽ തിരുകാതിൽ കണ്ണൻ വരവന്നരുളി സാഗരമണയാൻ ചൊല്ലി സംഗമമാകാം അവിടെ. സാഗരമണയാൻ ചൊല്ലി സംഗമമാകാം അവിടെ. സാഗരമായി ഞാൻ പുൽകാം പുളകിത ഗാത്രി നിന്നെ പുതിയൊരു രാഗം തീർത്ത് കൽപ്പാന്ത്യം വരെ വാഴാം കൽപ്പാന്ത്യം വരെ വാഴാം. നീ വേഗം നടന്നുകൊള്ളൂ, നീ വേഗം ഒഴുകിക്കൊള്ളൂ, സാഗരത്തിൽ നിന്നെ ഞാൻ വിവാഹം കഴിച്ചുകൊള്ളാം എന്ന് കൃഷ്ണൻ ചെവിയിൽ മന്ത്രിച്ചു. അങ്ങനെ നദിയെ യാത്രയാക്കി. സാഗരമായി ഞാൻ പുൽകാം പുളകിത ഗാത്രി നിന്നെ പുതിയൊരു രാഗം തീർത്തേ കൽപ്പാന്ത്യം വരെ വാഴാം കൽപ്പാന്ത്യം വരെ വാഴാം. രചന ശിവകുമാർ ഐത്തല. ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.